പ്രകൃതിയിലെ ഒരു വിചിത്രമായ പ്രതിഭാസമാണിത്. ആൻറ്റിമിൽ അല്ലെങ്കിൽ ഡെത്ത് സ്പൈറൽ എന്നാണ് ഇതറിയപ്പെടുന്നത്. കാഴ്ചയില്ലാത്ത ആർമി ഉറുമ്പുകൾക്കിടയിലാണ് ഇത് സംഭവിക്കുന്നത്. ഒരു കൂട്ടത്തെ നയിക്കുന്നവനാണ് നേതാവ്. കൂട്ടത്തിൽ ആർക്കെങ്കിലും വഴിതെറ്റിയാൽ അവരെ നേർവഴിക്ക് നയിക്കേണ്ടത് നേതാവിൻ്റെ ചുമതലയാണ്. എന്നാൽ ആ നേതാവിന് തന്നെ വഴിതെറ്റിയാലോ? അന്ധമായി പിന്തുടരുന്നവരെല്ലാം അപകടത്തിലാവുമെന്നുറപ്പ്. മനുഷ്യരുടെ കാര്യത്തിൽ മാത്രമല്ല, മറ്റു ജീവജാലങ്ങൾക്കിടയിലും ഇത് സംഭവിക്കാം. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ആർമി ഉറുമ്പുകൾ. അന്ധരായ ആർമി ഉറുമ്പുകൾ ഭക്ഷണം തേടി അലഞ്ഞു തിരിയുന്നു. വരിയിൽ മുന്നിൽ നടക്കുന്ന ഉറുമ്പിൻ്റെ പെറമോണിൻ്റെ ഗന്ധം പിന്തുടർന്നാണ് കൂട്ടത്തിലെ മറ്റുറുമ്പുകൾ സഞ്ചരിക്കുന്നത്. എന്നാൽ ഈ യാത്രയ്ക്കിടയിൽ മുൻപിൽ പോകുന്ന ഉറുമ്പിന് ചിലപ്പോൾ അബദ്ധത്തിൽ വഴിതെറ്റും. മുൻപോട്ട് നീങ്ങുന്നതിന് പകരം അത് തിരിഞ്ഞ് തനിക്ക് പിന്നാലെ വന്നുകൊണ്ടിരിക്കുന്ന ഉറുമ്പുകളുടെ ഇടയിൽ ചെന്നുപെടും. പെറമോണിൻ്റെ ഗന്ധം ലഭിക്കുന്നതിനെ തുടർന്ന് തനിക്ക് മുന്നിലുള്ള ഉറുമ്പിനെ നേതാവ് പിന്തുടർന്നു തുടങ്ങും. ഇത് നേതാവിനെ പിന്തുടരുന്ന ഉറുമ്പുകളെ ആശയക്കുഴപ്പത്തിലാക്കുന്നു. വഴിതെറ്റിയതറിയാതെ അവരും ഇതേ ദിശയിൽ നടത്തം തുടരും. ഇത് വൃത്താകൃതിയിലുള്ള ഒരു പുതിയ പാതയുടെ രൂപീകരണത്തിന് കാരണമാകുന്നു. ഉറുമ്പുകൾ പരസ്പരം ഗന്ധം പിന്തുടർന്ന് ഇതിനുള്ളിൽ പെട്ടുപോകുന്നു. ശരിക്കും ചക്രവ്യൂഹത്തിൽ പെട്ടതുപോലെ. മഴ പെയ്താലോ അല്ലെങ്കിൽ കാറ്റടിച്ചാലോ മാത്രമേ ഡെത്ത് സ്പൈറൽ തകരുകയുള്ളൂ. അല്ലെങ്കിൽ ലക്ഷ്യമില്ലാത്ത ഈ യാത്ര ഉറുമ്പുകളുടെ മരണത്തിൽ മാത്രമേ അവസാനിക്കുകയുള്ളൂ. ഭക്ഷണമോ വെള്ളമോ ഇല്ലാതെ തുടർച്ചയായി നടക്കുന്നത് മൂലം ഉറുമ്പുകളുടെ ശരീരം ക്ഷീണിക്കുകയും അവ മരിച്ചു വീഴുകയും ചെയ്യുന്നു.